ഹലോ ആൻഡ് വെൽക്കം ബാക്ക് ടു അമേസിംഗ് ഡെസ്റ്റിനേഷൻ. ഇപ്പോൾ ഹൂവർ ഡാമാണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് പാർട്ട് കുറേ പേരൊക്കെ കണ്ടു, നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. സെക്കൻഡ് പാർട്ട് നമുക്ക് നോക്കിയാലോ. സെക്കൻഡ് പാർട്ടിൽ ഞങ്ങൾ ആദ്യമേ പറഞ്ഞിരുന്നു, രണ്ട് കാര്യങ്ങൾ മെയിനായിട്ട് പറയുന്നുണ്ട്. ഹീറോസ് ഓഫ് ഹൂവർ ആൻഡ് പിന്നെ ഒരു ഡോഗിൻ്റെ കഥയും കൂടെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഞാൻ ഡാമെല്ലാം ഒന്നുകൂടെ കാണിക്കുന്നുണ്ട്. സോ നമുക്കൊന്ന് പോയാലോ. ഇതൊരു ആർച്ച് ഗ്രാവിറ്റി ഡാമാണ്. ഇത് കൊളറാഡോ റിവറിലാണ്. ഒരു മുൻ പ്രസിഡന്റ്, ലാസ്റ്റ് നെയിം ഹൂവർ എന്ന് പറയുന്ന പ്രസിഡന്റിന്റെ നെയിമാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. 1931-35 എന്നൊക്കെ പറയുന്ന സമയത്ത് US വലുതായിട്ടൊന്നും ഡെവലപ്പ് ചെയ്തിട്ടില്ല. പക്ഷെ ഒരു ഡാം വരുമ്പോൾ ആ സ്റ്റേറ്റ്സിനൊക്കെ വരുന്ന ഡെവലപ്മെന്റ് ആണ്. അതിനുശേഷം ഈ വേഗസും ആവട്ടെ, അരിസോണ, നെവേഡയാണ് സ്റ്റേറ്റ്, നെവേഡയിലാണ് വേഗസ്. ഈ സ്റ്റേറ്റൊക്കെ വളരെ അധികം ഫലപ്രദമായി വന്ന ഒരു ഡാമാണിത്. ഒരു ഡാം എന്ന് പറയുമ്പോൾ എന്ത് ഇമ്പോർട്ടന്റ് ആണെന്ന് നമ്മുടെ മലയാളികൾക്കൊക്കെ എന്ത് വന്നാലും അറിയാം. ഏകദേശം 15 ലക്ഷത്തോളം ജനങ്ങളെ സെർവ് ചെയ്യുന്ന ഡാമാണ്. ഈ ഡാം പണിഞ്ഞ സമയത്ത് ലോകത്തെ ഏറ്റവും വലിയ ഡാം ഇതായിരുന്നു. പിന്നെ അതിനുശേഷം ഒരുപാട് വലിയ വലിയ ഡാംസുകളൊക്കെ ഉണ്ട്. ആ സമയത്ത് ഈ ഡാം കാണാനായിട്ട് എത്രയോ മൈൽസ് ആൾക്കാർ നടന്ന് വരും എന്നാണ് പറയുന്നത്. 60 നിലയുള്ള ബിൽഡിങ്ങിന്റെ അത്രയും വലിപ്പമുള്ള ഡാം എന്നാണ് പറയുന്നത്. ഈ ഡാമിനെ ഞാൻ ഏകദേശം എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞാൻ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഡാമിന്റെ കൂടുതൽ പ്രവർത്തനങ്ങളൊന്നും കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു. അന്ന് അതൊന്നും കാണാൻ എനിക്ക് അവസരം കിട്ടിയില്ല. സെക്കൻഡ് വേൾഡ് വാറിന്റെ സമയത്ത് ഈ ഡാം പൂട്ടിയിട്ടിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ ഈ ഡാമിന്റെ സ്പിൽവേ പറ്റി അവിടെ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. ഐ ഫീൽ 1983 or 1986 സ്പിൽവേ കൂടി അവസാനമായിട്ട് വെള്ളം വന്നത്. നമ്മൾ പോകുന്ന സമയത്ത് അവിടെ വെള്ളം കാണുകയാണെങ്കിൽ അതൊരു അസുര മുഹൂർത്തം എന്നാണ് അവർ പറയുന്നത്. എന്ത് വന്നാൽ ഞാൻ പോയപ്പോൾ എനിക്ക് അസുര മുഹൂർത്തം ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ പോയപ്പോഴും സ്പിൽവേ വഴി വെള്ളം വന്നില്ല. ഇപ്പൊ ഞാൻ പോയപ്പോൾ ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെയാണ് പോയത്. അവരെല്ലാം ഈ സ്ഥലത്ത് നേരത്തെ പോയിട്ടുണ്ട്. ഹൂവർ ഡാം കാണാതിരിക്കരുത്. വേഗസിൽ പോകുന്നവർ ഡെഫിനറ്റ്ലി ഹൂവർ ഡാം വിസിറ്റ് ചെയ്യുക. 30 to 40 മൈൽസ് എവിടെ നിന്നുള്ളൂ. സോ വീഡിയോ കാണുക. ഓൾസോ സബ്സ്ക്രൈബ്, ലൈക്ക്, വാച്ച്, കമന്റ്. ഇപ്പോൾ ഈ ഡാമിൻ്റെ കാര്യം എടുത്തു, ഞാൻ ആ ഡാമിൻ്റെ മുഴുവൻ ഇൻഫർമേഷൻസും ഇപ്പോൾ നമുക്ക് നിന്ന് വായിച്ച് മനസ്സിലാക്കി എടുക്കാൻ സമയമുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ, യങ്സ്റ്റേഴ്സിന്, ഇവർക്കൊക്കെ വന്ന് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ അവർക്ക് വന്ന് നിന്ന് നോക്കി മനസ്സിലാക്കാനുള്ള ഫുൾ ഇൻഫർമേഷൻസും അവർ പലയിടത്തായിട്ട് സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ നല്ല കാര്യമാണ്. കാര്യം ചിലവരൊക്കെ വന്ന് അതെല്ലാം വായിക്കും. ഇപ്പം എന്നെപ്പോലെ ഒരാൾ വരുമ്പോൾ ഇതെല്ലാം ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കിയിട്ട് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ചിലർക്ക് സമയമുള്ളതുകൊണ്ടായിരിക്കും അവർ നിന്ന് മനസ്സിലാക്കി എല്ലാം കണ്ടിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ ഈ എപ്പിസോഡിൽ ഞാനൊരു കഥ പറയാമെന്ന് പറഞ്ഞു. അതൊരു പട്ടിക്കുട്ടിയുടെ കഥയാണ്. നിഗ്ഗി എന്നാണ് പട്ടിയുടെ പേര്. ലിറ്റിൽ നിഗ്ഗി, ഡോഗ് ഓഫ് ദ ഡാം. ആ പട്ടിക്കുട്ടിയുടെ ഗ്രേവാണ് അവിടെ എന്നാണ് എനിക്ക് മനസ്സിലായത്. കഥ പറയാമല്ലോ. ഈ US പട്ടി എന്ന് വെച്ചാൽ ഭയങ്കര സ്പെഷ്യലാണ്. നമ്മുടെ നാട്ടിലും പട്ടി സ്പെഷ്യൽ തന്നെയാണ്. പക്ഷേ ഇവിടെ ഞാൻ പറയാമല്ലോ, മിക്ക വീട്ടിലും ഒരു പട്ടിയെ വളർത്തും. എല്ലാ ആൾക്കാരും മണിമാളികയിലൊന്നും അല്ല താമസിക്കുന്നത്. ഒരു ചെറിയ അപ്പാർട്ട്മെൻ്റ് ആണെങ്കിൽ അതിനകത്ത് ഒരു പട്ടിയെ അഡ്ജസ്റ്റ് ചെയ്യും. പട്ടിയെ നോക്കുന്നത്, അതായത് പട്ടിയെന്ന് വിളിക്കുന്ന ജൂനിയർ മാൻട്രാക്സ് സിനിമയെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു, നമ്മൾ ആ നായക്കുട്ടിയെ നോക്കുന്നത് പൊന്നുപോലെയാണ്. സോ ഇവിടെ ഒരു നായക്കുട്ടിയായിട്ട് ജനിക്കുന്ന പരമസുഖമാണ്. പട്ടി വില എന്നൊന്നും ഒരിക്കലും പറയരുത്. പട്ടിക്ക് ഇവിടെ ഭയങ്കര വിലയാണ്. ഏറ്റവും നന്ദിയുള്ള മൃഗം ഏതെന്ന് വെച്ചാൽ എൻ്റെ അറിവിൽ പട്ടിയാണെന്നാണ്. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് നിഗ്ഗി എന്ന് പറയുന്ന പട്ടിയുടെ കഥയാണ്. നിഗ്ഗി ഈ ഡാം പണിയുന്ന സമയത്ത് ഇവിടെ ഓടി നടന്നിരുന്ന ഒരു പട്ടിക്കുട്ടിയാണ്. 10,000-കണക്കിന് ആൾക്കാർ മാറി മാറി ജോലി ചെയ്തിരുന്ന സ്ഥലമാണ്. അവർക്ക് കളിക്കാനും അവർക്ക് ഒരു എൻ്റർടൈൻമെൻറ്റുമായിരുന്നു ഈ പട്ടിക്കുട്ടി. നമ്മളിങ്ങനെ ഒരുപാട് ജോലി ചെയ്തുകൊണ്ട് ഇരിക്കുമ്പോൾ ഒരു പട്ടിയുടെ കളി കാണുമ്പോൾ, ഒരു പട്ടിയുടെ ഓട്ടോ, അതിൻ്റെ സ്നേഹമൊക്കെ കാണുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു ആശ്വാസം വരും, അല്ലേ? എപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ആനിമലിന് നമ്മളോടോ നമുക്കൊരു ആനിമലിനോടോ സ്നേഹം എന്ന് കാണുമ്പോൾ, മറ്റുള്ളവർ കാണുമ്പോൾ അത് ഭയങ്കര ഒരു അഭിമാനമായിട്ട് തോന്നും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, നമ്മുടെ ഈ ജന്തു നമ്മളോടുള്ള സ്നേഹം. ഈ നമ്മുടെ നാട്ടിൽ മനുഷ്യനും തമ്മിൽ സ്നേഹിച്ചാലാണ് പ്രശ്നം. ഏതെങ്കിലും ഒരു ജന്തുവിനെ സ്നേഹിക്കാനോ ജന്തു തിരിച്ച് സ്നേഹിക്കുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കുറ്റം പറയുന്നതല്ല. എപ്പോഴും നമ്മളൊരു പക്ഷിനെയോ ഒരു മൃഗത്തെയോ നമ്മൾ കൂടുതൽ സ്നേഹിക്കുന്നത് ഒരുപാട് ഫുഡൊക്കെ കൊടുത്തായിരിക്കും ചിലർ. അപ്പോൾ
ഈ അവിടെ വർക്ക് ചെയ്യുന്ന ജോലിക്കാരെല്ലാം അവരുടെ ഒരു ഫുഡിൻ്റെ ഒരു പാർട്ട് നിഗ്ഗിക്ക് കൊടുത്തു തുടങ്ങി. അത് കഴിച്ച് അവരെയൊക്കെ സ്നേഹം ഇങ്ങനെ കഴിച്ച് നിഗ്ഗി പലപ്പോഴും അസുഖം വന്ന് കിടപ്പിലാകുമായിരുന്നു. നിഗ്ഗിയെ ഡോക്ടറെ കാണിക്കാനൊക്കെ അവിടുത്തെ സൂപ്പർവൈസേഴ്സൊക്കെ കൊണ്ടുപോകും. സൂപ്പർവൈസേഴ്സും നിഗ്ഗിയായിട്ട് ഭയങ്കര ടേംസിലായിരുന്നു. പട്ടിക്ക് തന്നെ അറിയാം മേലധികാരികളൊക്കെ ഒന്ന് സോപ്പിട്ട് വെക്കണം, എങ്കിലേ അവിടെ കറങ്ങി അടിച്ച് നടക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അവസാനം ഡോക്ടർ റെക്കമെൻഡ് ചെയ്തു, നോട്ടീസ് വരെ അടിച്ചിറക്കി. കാര്യം നിഗ്ഗിക്ക് ഇങ്ങനെ എല്ലാവരും ഫുഡ് കൊടുക്കരുത്. ഈ ഡാം കാണാൻ ഒരുപാട് ആൾക്കാർ മൈൽസുകൾ നടന്നു വരുമെന്നാണ് പറഞ്ഞത്. കാര്യം അത്രയും വലിയ ഒരു ഡാമാണ്. ഈ ഡാം വരുന്നതോടെയാണ് ഈ സ്റ്റേറ്റുകളെല്ലാം മാറാനും പോകുന്നത്. അവർ വരുമ്പോൾ പലർക്കും അറിയാം നിഗ്ഗി ഉണ്ട്, അപ്പോൾ നിഗ്ഗിക്ക് എന്തെങ്കിലും ഫുഡും കൊടുക്കാമെന്ന്. അങ്ങനെ നിഗ്ഗിക്ക് ഫുഡ് കൊടുത്ത് അവസാനം അവിടുത്തെ സൂപ്പർവൈസേഴ്സും ഡോക്ടറൊക്കെ തീരുമാനിച്ചു നിഗ്ഗിക്കും രാവിലെ വർക്കേഴ്സിനോട് ഒപ്പം നിഗ്ഗിയുടെ ഫുഡും നിഗ്ഗിക്ക് തന്നെ കൊടുത്തു വിടും. അത് മാത്രമേ നിഗ്ഗി കഴിക്കാവൂ. അല്ലാതെ എല്ലാവരും കൊടുക്കുന്ന ഫുഡ് കഴിച്ച് നിഗ്ഗി കിടപ്പിലായി പോകും. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ഒരു ദിവസം ഒരു വലിയ ട്രാജഡി നടന്നു. നിഗ്ഗി എപ്പോഴും ഏതെങ്കിലും ട്രക്കിൻ്റെയൊക്കെ അടിയിൽ കയറി കിടക്കും. ഒരു പട്ടി ട്രക്കിൻ്റെ അടിയിൽ കിടക്കുന്നു എന്നൊന്നും ആരും ശ്രദ്ധിക്കത്തില്ല അല്ലേ. സോ ഒരു ഡ്രൈവർ ആ ട്രക്ക് എടുത്തപ്പോൾ നിഗ്ഗി അതിൻ്റെ അടിയിൽ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ നിഗ്ഗി അവിടെ ചത്തുപോവുകയായിരുന്നു ചെയ്തത്. ഈ കഠിനാധ്വാനത്തിൻ്റെ ഇടയിൽ നിഗ്ഗിയുടെ മരണവാർത്ത എല്ലാവരെയും വളരെയധികം ദുഃഖത്തിലാഴ്ത്തി. പക്ഷെ നിഗ്ഗിയെ മറക്കാൻ അവർക്ക് ആർക്കും കഴിഞ്ഞില്ല. നിഗ്ഗിയുടെ ഗ്രേവ് അവിടെ തന്നെ അവർ സെറ്റ് ചെയ്തു. നമ്മൾ തന്നെ ആലോചിക്കുക, ഒരു പട്ടിയുടെ ഗ്രേവ് ഇത്രയും വലിയ ഹിസ്റ്ററി ഉള്ള ഒരു സ്ഥലത്ത് സെറ്റ് ചെയ്യണമെങ്കിൽ ആ ഒരു ചെറിയ ഒരു ജന്തു അല്ലേ, ഒരു പട്ടി എന്ന് പറയുന്ന ഒരു ജന്തു എത്ര ആൾക്കാർക്ക് സന്തോഷം പകരാൻ അതിന് കഴിഞ്ഞു. സോ അത് നമുക്ക് എല്ലാവർക്കും ഒരു പാഠമാണ്. നമ്മൾ വിചാരിച്ചാലും എല്ലാവർക്കും ഒരുപാട് ആനന്ദവും സന്തോഷവും ഷെയർ ചെയ്യാൻ പറ്റും. നമ്മൾ അതേപോലെ ബിഹേവ് ചെയ്താൽ മതി. അധികം വലിച്ചു നീട്ടുന്നില്ല, അടുത്ത ടോപ്പിക്കിലേക്ക് പോവാം. ഹീറോസ് ഓഫ് ഹൂവർ. റിയൽ ഹീറോസ് എന്ന് പറയുന്നത് വർക്കേഴ്സ് തന്നെയാണ്, അതിന് ഡൗട്ടൊന്നുമില്ല. എത്ര വലിയ കമ്പനീസ് എടുത്താലും, ഇതിൻ്റെ CEO ഉണ്ട്, അതിൻ്റെ ആർക്കിടെക്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞാലും ജോലിക്കാരില്ലാതെ ഒന്നും ഉയർന്നു വരത്തില്ല. തീർച്ചയായും ഇതുപോലെ ഒരു ഡാമിൻ്റെ പിന്നിൽ ബ്രെയിൻസ് ഉണ്ട്. അത് 1-2 ആൾക്കാരുടെ ബ്രെയിൻ ആയിരിക്കും. തീർച്ചയായും ആ ബ്രെയിൻ തന്നെയാണ് ആ സ്റ്റേറ്റുകളെല്ലാം മാറ്റിയെടുത്തത്. പക്ഷേ കഠിനാധ്വാനം, മസിൽ പവറും ഇല്ലാതെ കാര്യങ്ങൾ നടക്കില്ല. ഈ മാറി മാറി വരുന്ന ചൂടും തണുപ്പും ഇതെല്ലാം അതിജീവിച്ച് അവിടെ സ്വന്തം ജീവിതത്തിനും നാടിനും വേണ്ടി അവിടെ പ്രവർത്തിച്ച് അവിടെ പണിയെടുത്ത് ഈ ഡാം പൊക്കിയെടുത്ത ആൾക്കാരെ അവർ ഹീറോസ് ഓഫ് ഹൂവർ എന്നാണ് പറയുന്നത്. ഇത്രയും വലിയൊരു ഡാം പണിയുന്നത് അതും വർഷങ്ങൾക്ക് മുമ്പ് എന്തൊക്കെ സേഫ്റ്റി മെഷേഴ്സ് ഉണ്ടായിരുന്നു എന്ന് അറിയത്തില്ല. 100-ൽ കൂടുതൽ വർക്കേഴ്സ് അവിടെ മരിച്ചു എന്നാണ് പറയുന്നത്. തീർച്ചയായും ഹൈറ്റിൽ നിന്നൊക്കെ വീണായിരിക്കും മരിച്ചത്. പക്ഷെ അതിനെപ്പറ്റി കൂടുതലില്ല. ഞാൻ വായിച്ചപ്പോഴും കണ്ടത് 100-ൽ കൂടുതൽ ആൾക്കാർ, 110, 112 എന്നൊക്കെയാണ് കാണിക്കുന്നത്. ഇത്രയും പേര് അവിടെ 4 വർഷത്തിനിടയ്ക്ക് മരിച്ചിട്ടുണ്ട്. ഒരാളുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു ഫാമിലിയാണ്. മനസ്സിലായില്ലേ? എത്ര ആൾക്കാർ മരിച്ചിട്ടാണ് ഓരോ സാധനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഞാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുമ്പോൾ അമേരിക്കക്കാർ ഒരു പണി ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് വളരെ ഭംഗിയായി ചെയ്തു തീർക്കും. തീർച്ചയായും ഇപ്പോഴുള്ള ആൾക്കാർ കുറച്ച് സുഖമായി ജീവിക്കുന്നുണ്ടെങ്കിൽ അവരുടെ അച്ഛനും അപ്പൂപ്പന്മാരൊക്കെ നല്ലവണ്ണം അധ്വാനിച്ചിട്ടാണ്. തീർച്ചയായും അതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ച് ഇപ്പം റിലാക്സ് ചെയ്യാൻ ഉള്ള സെറ്റപ്പ് ആയിട്ടുണ്ട്. അവിടെ ജോലി ചെയ്ത പല ആൾക്കാരെയും ഓർമ്മിക്കാനായിട്ട് അവിടെ പല മോണമെൻറ്റ്സും കാര്യങ്ങളും ഒരുപാട് എഴുത്തുകുത്തുകളും പേരുകളും എല്ലാം ഉണ്ട്. അതെല്ലാം നമുക്ക് കാണാം. അതൊക്കെ ഭയങ്കര അഭിമാനവും സ്നേഹത്തോടെയും നോക്കി നിൽക്കുന്ന അമേരിക്കക്കാരെ നമുക്കവിടെ കാണാം. അവർക്ക് സ്വന്തം രാജ്യത്തിനെയും നാടിനും വേണ്ടി പ്രയത്നിച്ച അവരുടെ ആ പേരുകളും ആ മോണമെൻറ്റ്സും കാണുമ്പോഴുള്ള ഫീലിംഗ് നമുക്ക് അവരുടെ കണ്ണുകളിലും മുഖത്തും കാണാം. കാരണം ആ നന്ദി, കാര്യം ഈ രാജ്യത്തിനെ ഇങ്ങനെ ആക്കാൻ ജീവിതവും സമയവും ചെലവഴിച്ചവരോടുള്ള ആ ഒരു നന്ദി, അത് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാം. പിന്നെ ഈ ഒരു ലൊക്കേഷനിൽ എല്ലാവർക്കും വരാം, തീർച്ചയായിട്ടും വരാം. നമ്മുടെ നാട്ടിലാണോ ലോകത്ത് എവിടെയാണോ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ വരാൻ നിങ്ങൾക്കും പറ്റും.
ഈ ഒരു സൂപ്പർ വ്യൂ എടുക്കാനായിട്ട് നമ്മൾ അവിടെ നിന്ന് കുറച്ച് വണ്ടി ഓടിച്ച് മേളിൽ മെയിൻ റോഡിൽ വന്ന് അവിടുത്തെ ആ റോഡിൻ്റെ ഒരു ഫുട്പാത്ത് പോലെ ഒരു സ്ഥലമുണ്ട്. അവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു കറക്റ്റ് വ്യൂ കിട്ടും. ഈ ഒരു വ്യൂ കാണാതെ ഹൂവർ ഡാം വിട്ട് പോകരുത്. കാര്യം വെച്ചാൽ നമ്മളിപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ കാണുന്നത്, ഞാൻ നേരത്തെ നടന്നു പോയതും വണ്ടിയൊക്കെ ഓടിച്ച് ഹൂവർ ഡാമിലൂടെ പോയതാണ്, നമുക്ക് ഇവിടെ നിന്നാൽ കാണുന്ന ആ ഒരു ലൊക്കേഷൻ, ആ വെള്ളമൊക്കെ. ഇവിടെ വന്ന് നിന്ന് ഇത് കാണുമ്പോൾ നമ്മൾ വേറൊരു ലോകം പോലെയാണ്. പിന്നെ ഇത് ഈ ഒരു പാത്തിൽ തന്നെ നമുക്ക് അരിസോണയും നെവേഡ എന്ന് പറഞ്ഞ രണ്ടുപേരും ഷെയർ ചെയ്യുന്ന ഒരു ലൊക്കേഷനാണെന്ന് ആ തറയിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്യൂ കാണാതെ നിങ്ങൾ പോകരുത്, വണ്ടി ഓടിച്ച് വരിക. പിന്നെ അവിടെ തന്നെ നമുക്ക് ഈ ഡാമിൻ്റെ കൺസ്ട്രക്ഷൻസും അതിൻ്റെ ഡിസൈനും അതിൻ്റെ ആർക്കിടെക്ട്സും പിന്നെ അതിൻ്റെ കുറേ കാര്യങ്ങൾ കാണാനുള്ള ഒരു സ്ഥലമുണ്ട്. കുറച്ചൊക്കെ നടന്ന് കയറി വരണം. ഞാൻ കുറച്ച് അധ്വാനിച്ചിട്ടാണ് ആ സ്ഥലങ്ങളെല്ലാം നടന്ന് കയറി കണ്ടത്. അതിനുശേഷം ഞാനൊരു വേറൊരു വ്യൂ പോയിന്റ് കൂടെ പോയായിരുന്നു. ആ വ്യൂ പോയിന്റ് ഞാൻ വേറൊരു ദിവസമാണ് പോയത്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ പോകുന്ന വഴിക്ക് ഒരു സ്പോട്ട് മിസ്സായി. അത് ഈ സ്പോട്ടാണ്. ഇവിടെ ഞാൻ രണ്ടാമത്തെ ദിവസം വന്നു. കാര്യം ഇവിടെ നിന്ന് നമ്മൾ നോക്കുന്ന ആ റിവറും ആ മൗണ്ടൻസും ഒരു ഭയങ്കര വ്യൂ ആണ്. ഓക്കെ, അത് ഓരോ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചും ഓരോ വ്യൂ ആണെന്നാണ് അവിടെ പറയുന്നത്. തീർച്ചയായും ഹൂവർ ഡാം നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ കഴിഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എനിക്ക് പറ്റുന്ന തരത്തിലെല്ലാം ഞാൻ ഇൻഫർമേഷൻസ് ക്യാപ്ചർ ചെയ്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ US-ലാണെങ്കിലും ഇവിടെ വന്ന് ഹൂവർ ഡാമൊക്കെ കാണാൻ പറ്റുമെങ്കിൽ കാണുക. പിന്നെ എന്ത് വന്നാലും എനിക്ക് പറയാതിരിക്കാൻ പറ്റാത്ത കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ മലനിരകളുടെ മനോഹാരിത വർണ്ണിക്കാൻ എൻ്റെ കയ്യിൽ വാക്കുകളില്ല. തീർച്ചയായും അരിസോണ നിങ്ങൾ വിസിറ്റ് ചെയ്യണം. സോ താങ്ക്സ് ഫോർ വാച്ചിങ് ഗൈസ്. കീപ് സപ്പോർട്ടിങ്. പിന്നെ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ഒന്ന് ചെയ്താൽ വളരെ സന്തോഷമായിരുന്നു. താങ്ക് യു സോ മച്ച് ഗൈസ്. താങ്ക് യു.